റൈറ്റ് വിഷൻ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് വി എം സൂപ്പർ വാല്യു ചേലക്കര. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ നവീകരിച്ച ഓഫീസ് കെട്ടിടത്തിന്റെയും നിർമ്മാണം പൂർത്തിയായ മറ്റു അനുബന്ധ സ്ഥാപനങ്ങളുടെയും ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എ സി മൊയ്തീൻ വെള്ളിയാഴ്ച നിർവഹിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൾ സലാം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഈ ഭരണസമിതി അധികാരത്തിലേറിയപ്പോൾ ആദ്യമായി എൻ്റെ മനസ്സിലൊരു സ്വപ്നമുണ്ടായിരുന്നത് പഞ്ചായത്തിനെ ഒരു മോഡലൈസ് ചെയ്ത് സ്റ്റേറ്റിനെ ഒരു മാതൃകാപരമായി ആക്കി തീർക്കുക എന്നൊരു ലക്ഷ്യമായിരുന്നു. അത്തരത്തിലേക്ക് ചുടുവയ്ക്കുമ്പോൾ ഒരു കൂട്ടായ്മയുടെ ഒരു ഭരണസമിതിക്കകത്തും എല്ലാവരും ഒരു ടീമായിട്ട് ഭരണസമിതി എല്ലാവരും ടീമായി എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരുടെ സഹായം വളരെ വലുതാണ്. കാരണം ഈ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഓരോ വർക്ക് ചെയ്യുമ്പോഴും നിരവധി പ്രയാസങ്ങൾ നേരിടുന്ന കാലഘട്ടങ്ങളിൽ വലിയ റിസ്ക് എടുത്തുകൊണ്ടാണ് ഉദ്യോഗസ്ഥന്മാർ ഇത്തരം സംവിധാനങ്ങളിലേക്ക് വർക്കുകൾ ചെയ്യാനും ഇതിനു വേണ്ട പ്രയോജനവും നൽകിയത്. അതോടൊപ്പം തന്നെ കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് പരസ്പരം ആലോചിച്ചുകൊണ്ട് പഞ്ചായത്തിൻ്റെ വികസനത്തിന് എല്ലാവരും ഒരു മാലയിലെ മുത്തുമണികളെ പോലെ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് നിരവധി പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്തിൽ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പഞ്ചായത്തിനകത്ത് സാധാരണ ഏറ്റവും അവശരായ ആളുകളെ അതോടൊപ്പം തന്നെ പ്രായമായ ആളുകളെ പൊതുസമൂഹത്തിൽ നമ്മളൊക്കെ തന്നെ പുറന്തള്ളപ്പെടുന്ന ഒരു കാഴ്ചയാണ് കണ്ടുവരുന്നത്. ഭരണസമിതി ആദ്യമായി തന്നെ ചിന്തിച്ചത് എന്താ വെച്ചാൽ അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് വന്ന് ഇരിക്കാനും ഉല്ലസിക്കാനും അവരുടെ പേരക്കുട്ടികളുമായി വന്ന് ഒത്തുചേരാനും ഉതകുന്ന രീതിയിൽ പഞ്ചായത്തിനകത്ത് ഒരു വയോജന പാർക്ക് നിർമ്മിക്കുകയും അതോടൊപ്പം തന്നെ ആ വയോജന പാർക്ക് നിർമ്മിക്കുക മാത്രമല്ല അവർക്ക് ഇരിക്കാനുള്ള കേന്ദ്രം ഒരുക്കുക എന്ന രീതിയിൽ ഒരു പകൽ വീട് നിർമ്മിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ക്യാൻറ്റീൻ നിർമ്മിച്ചിട്ടുണ്ട്. ആ ക്യാൻറ്റീനിൽ നിന്ന് നമുക്ക് അവർക്ക് സൗജന്യമായി ഭക്ഷണം കൊടുക്കാവുന്ന ഒരു പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. സൗജന്യമായിട്ട് ജനങ്ങളിൽ നിന്ന് സ്വരൂപിച്ചുകൊണ്ട് അവർ 10-60 ആളുകൾ 100 ആളുകൾ വരികയാണെങ്കിൽ അവർക്ക് ഭക്ഷണം സൗജന്യമായി കൊടുക്കാവുന്ന ഒരു സംവിധാനവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഏകദേശം 1.5 ഏക്കറോളം വിസ്തൃതിയുള്ള ഒരു പ്രദേശമാണ്, ഒരു സ്ഥലമാണ്. വളരെ വിശാലമായി മനോഹരമായി മുള്ളൂക്കര ടൗണിന് കേന്ദ്രീകരിച്ച് കിടക്കുന്ന സ്ഥലമാണ്. ഇതിൽ നമ്മുടെ ഓരോ സ്ഥാപനങ്ങളും മിനി സ്റ്റേഷൻ്റെ പ്രതിനിധിയാണ്. നമുക്ക് ഈ പഞ്ചായത്തിൽ ഒരു സ്ഥാപനം ഒഴികെ മുഴുവൻ സ്ഥാപനങ്ങളും ഈ പഞ്ചായത്തിൽ ഉണ്ട്. വില്ലേജ് ഓഫീസ് മുതൽ പകൽ വീട്, അതോടൊപ്പം തന്നെ വയോജന പാർക്ക് കൂടാതെ തന്നെ നമുക്ക് മത്സ്യക്ലബ്ബ്. ജില്ലയ്ക്കകത്ത് മത്സ്യക്ലബ്ബ് ഇല്ലാത്ത പല പഞ്ചായത്തുകളും ഇല്ല. ഏക 1-2 പഞ്ചായത്തുകളിൽ മാത്രം മത്സ്യക്ലബ്ബുള്ളൂ. ഉണ്ട് പഞ്ചായത്തിനകത്ത് വിവിധ കുളങ്ങളെയൊക്കെ തന്നെ നമുക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാനായ MLA വലിയ സഹായം നമുക്ക് ചെയ്യാൻ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ വലിയ ഫണ്ട് നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ വയോജന പാർക്കും അതോടൊപ്പം തന്നെ ഇതിനകത്ത് റീചാർജ് ചെയ്യുന്നൊരു കുളം നിർമ്മിച്ചിട്ടുണ്ട്. സാധാരണ വെള്ളം സംരക്ഷിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം വരും കാലങ്ങളിൽ ഇനി വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള മത്സരമായിരിക്കും ഓരോ പ്രദേശത്തും. അപ്പോൾ അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചായത്തിനകത്ത് 5 കുളങ്ങളെ മനോഹരമാക്കി എന്ന് മാത്രമല്ല പഞ്ചായത്തിനകത്തുള്ള കുളം അത് ഈ പഞ്ചായത്തിൻ്റെ കോമ്പൗണ്ടിൽ വീഴുന്ന മുഴുവൻ വെള്ളവും പുറത്തു പോകാതെ ശേഖരിച്ചുകൊണ്ട് ഒരു മഴവെള്ള സംഭരണിയുടെ മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രദേശത്തെ സമീപ പ്രദേശത്തൊക്കെ തന്നെ വെള്ളത്തിന് ക്ഷാമമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറുകയാണ്. കാലഘട്ടത്തിനനുസരിച്ച് വെള്ളങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരു മാതൃകാപരമായ പ്രവർത്തനം പൊതുസമൂഹം ഏറ്റെടുത്ത് നടത്തണം. അതോടൊപ്പം അത്തരത്തിലുള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുള്ളൂക്കര ഗ്രാമപഞ്ചായത്ത് നിരവധി പദ്ധതികൾ നമുക്ക് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മനസ്സിൽ ചില സ്വപ്ന പദ്ധതികളുണ്ടായിരുന്നു, അപ്പോൾ നടക്കാൻ പറ്റാത്ത ചില പദ്ധതികൾ. നമുക്ക് മനോഹരമായ ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കണം എന്നൊരു സ്വപ്നമുണ്ടായിരുന്നു. അസറംകുടി ഡാമിനെ നമുക്ക് ടൂറിസ്റ്റ് കേന്ദ്രമാക്കണം എന്നുണ്ടായിരുന്നു. എന്തായാലും 100% നമുക്ക് പദ്ധതി വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഞങ്ങളൊക്കെ തന്നെ ഞങ്ങളുടെ ഭരണസമിതി എല്ലാവരും വികസന കാര്യങ്ങളിൽ എല്ലാവരും ഐക്യത്തോടു കൂടിയിട്ടാണ് പരസ്പരം ഷെയർ ചെയ്ത് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, പൊതുസമൂഹത്തിന് വേണ്ടി, ഗുണപരമായ പ്രവർത്തനത്തിന് വേണ്ടി. ഇന്ന് വരെ ഒരു എതിർപ്പോ ഒരു എതിർപ്പോ മറ്റേ ഡിസെൻഡിങ്ങോ അല്ലെങ്കിൽ ഭരണസമിതിയുമായി ബന്ധപ്പെട്ട് വരെ സമരമോ ഈ ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിട്ടില്ല. പരസ്പരം അവരോട് ആലോചിച്ചുകൊണ്ട് തന്നെ പരസ്പരം ചിലപ്പോൾ അതൊരു ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാമെങ്കിലും നമ്മളൊരു ഭരണസമിതി എന്ന് പറഞ്ഞാൽ ഒരു കുടുംബാംഗമാണ്. ആ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ചേർന്ന് നിന്ന് നടന്നാലാണ് നമുക്ക് നാടിൻ്റെ വികസനം എത്തിക്കാൻ കഴിയൂ. അതിന് മാതൃകാപരമായ നമുക്ക് എടുത്തു കാണിക്കാവുന്നതാണ് മുള്ളൂക്കര പഞ്ചായത്തിൽ എല്ലാവരും നല്ല ഐക്യത്തോടുകൂടി നിന്നിട്ടുണ്ട്. ഏകദേശം 16 സ്ഥാപനങ്ങൾ ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഉള്ള സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാലൊക്കെ കഴിഞ്ഞ കൊല്ലം 5-9 കൊല്ലമൊക്കെ പണി പൂർത്തീകരിച്ചാണ്. സോളാർ മുതൽ അതോടൊപ്പം തന്നെ ഇതിൻ്റെ എല്ലാ സ്ഥാപനങ്ങളും
നമ്മൾക്ക് നാളെ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ബഹുമാനായ നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി നമ്മുടെ മൂന്ന് മണിക്ക് ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പഞ്ചായത്തിനും അതിനോട് അനുബന്ധിച്ച വിവിധ സ്ഥാപനങ്ങളും ഉദ്ഘാടനം ചെയ്യും. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് തന്ന വയോജന പാർക്കും അവർ തന്ന കുളവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റും അപ്പുട്ടേട്ടനും അടക്കുന്ന സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ എം എൽ എ വരാമെന്ന് ഏറ്റിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു വരാൻ പറ്റില്ല എന്നുള്ളൊരു പ്രശ്ന സാഹചര്യം ഉണ്ട്. കോവിഡുമായി ബന്ധപ്പെട്ടിട്ട് ആളൊരു രോഗിയെടുത്ത് പോയി എന്നൊക്കെ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് പഴയൊരു പങ്കെടുത്ത കാര്യം ആൾ ക്വാറന്റീനിലാണ്. അപ്പോൾ ഒരു പക്ഷേ ആൾ ടെസ്റ്റ് ചെയ്ത് ആൾക്ക് കുഴപ്പമില്ല എന്ന് വിചാരിച്ചെങ്കിൽ ചിലപ്പോൾ നാളെ വരാൻ സാധ്യതയുണ്ട്. അതേമാതിരി ബ്ലോക്ക് പഞ്ചായത്ത് വസന്തലാൽ വരുന്നുണ്ട്. അതോടൊപ്പം ബാക്കി നമ്മുടെ ജനപ്രതിനിധികൾ, ബ്ലോക്ക് വൈസ് പ്രസിഡൻറ്റ്, മറ്റ് പഞ്ചായത്തിൻ്റെ മുഴുവൻ അംഗങ്ങളും വരുന്നതാണ്. വലിയ ആഗ്രഹിക്കാന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഈ കൊറോണയുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കത് വലിയ നടത്താൻ പറ്റുന്നില്ല. കാരണം ഏകദേശം 3 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് പഞ്ചായത്തിൽ നടപ്പാക്കാൻ വേണ്ടിയിട്ടുണ്ട്. പഞ്ചായത്തിനകത്ത് അതൊരു വലിയ ഒരു മോഡലൈസ് ചെയ്തിട്ടുള്ളൊരു പ്രവർത്തനമാണ്. അപ്പോൾ അത് നമുക്ക് നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നമ്മൾ ഈ ഇറങ്ങുന്ന കാലഘട്ടങ്ങളിൽ എന്തായാലും ഉദ്ഘാടനം ചെയ്യണമല്ലോ എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലേക്ക് നമ്മൾ